ക്രൂരമായ പീഡനം ഏറ്റുവാങ്ങുമ്പോൾ പോലും തന്റെ മരണം സുനിശ്ചിതമായി എന്ന് മനസ്സിലാക്കിയിട്ടും മരണം വരെയും ആരുടെയും മുന്നിൽ മുട്ടുമടക്കാത്ത ആനയായിരുന്നു ശങ്കരനാരായണൻ. കാട്ടിൽ നിന്നും തന്നെ പിടിച്ചുകൊണ്ടുവന്ന് മനുഷ്യന്റെ അടിമയാക്കിയതിലുള്ള പ്രതിഷേധമാകാം മരണം വരെയും തന്റെ ഉള്ളിലെ പ്രതികാരാഗ്നി അവൻ കെടാതെ സൂക്ഷിച്ചു. വളരെ ചെറുപ്രായത്തിൽ ഉത്തരേന്ത്യൻ മണ്ണിൽ നിന്നും മലയാള മണ്ണിലേക്ക് പറിച്ചു നട്ട ഈ കൊമ്പനെ കേരളത്തിലേക്ക് കൊണ്ടുവരുന്നത് ക്രാങ്ങാട്ട് നമ്പൂതിരിയാണ്. അവിടെ നിന്നും അടൂരിലേക്കും പിന്നീട് വൈക്കം ശിവക്ഷേത്രത്തിലേക്കും അവൻ എത്തപ്പെട്ടു. ഉദ്ദേശം 18 വയസ്സുള്ളപ്പോൾ വൈക്കം ശിവക്ഷേത്രത്തിലെത്തിയ ആനക്കുട്ടി വൈക്കം ചന്ദ്രശേഖരൻ എന്ന പേരിൽ അറിയപ്പെട്ടു. അക്കാലത്ത് ആനയുടെ പ്രധാന ചട്ടക്കാരൻ വൈക്കത്തപ്പൻ എന്നറിയപ്പെട്ടിരുന്ന ആനപ്പാപ്പാനായിരുന്നു. പാപ്പാനില്ലാത്ത സമയത്ത് ആനയുടെ അരികിലേക്ക് പൊതുജനങ്ങൾ ഇടപഴകുന്നത് ഒഴിവാക്കാനായി അദ്ദേഹം ആനയുടെ ചിട്ടയിൽ ചില മാറ്റങ്ങൾ വരുത്തി. അതിനുശേഷം പഴവും ശർക്കരയുമായി ആനയെ കാണാനെത്തിയ ഭക്തജനങ്ങൾക്ക് നല്ല ഏറു നൽകിയാണ് അവൻ തിരിച്ചയച്ചിരുന്നത്. ക്രമേണ ആനയുടെ അക്രമവാസന കൂടി. അതോടെ പാപ്പാനല്ലാതെ മറ്റാർക്കും ആനയുടെ അരികിലേക്ക് പോകാൻ പറ്റാത്ത സാഹചര്യമായി. കുരിശു കണ്ട പിശാചിനെ പോലെ മനുഷ്യനെ കാണുന്നത് പോലും ഇഷ്ടമില്ലാത്ത അവസ്ഥയായി. ഇനി ആനയെ ക്ഷേത്രത്തിൽ നിർത്തിയാൽ ക്ഷേത്രത്തിന് ദുഷ്പേര് കേൾക്കുമെന്ന അവസ്ഥയായപ്പോൾ ആനയെ ലേലം ചെയ്യാൻ ദേവസ്വം ബോർഡ് തീരുമാനിച്ചു. ലേലത്തിൽ ചന്ദ്രശേഖരനെ കോട്ടയം പാമ്പാടിയിലെ ബേബിച്ചേട്ടൻ സ്വന്തമാക്കി. പിന്നീട് പാമ്പാടിയിൽ നിന്നും തമിഴ്നാട്ടിൽ വീരോട്ട് കുങ്കൻ എന്ന പേരിൽ കുറച്ചുകാലം ഉടമസ്ഥർ മാറിയെന്നേയുള്ളൂ ആനയുടെ സ്വഭാവത്തിൽ യാതൊരു മാറ്റവും ഉണ്ടായില്ല. തമിഴ്നാട്ടിലേക്ക് ആദ്യമായി ആനയെ കൊണ്ടുപോകാനെത്തിയ പുതിയൊരു ലോറി അവൻ കുത്തിനശിപ്പിച്ചു. ചെല്ലുന്നിടത്തെല്ലാം പ്രശ്നമുണ്ടാക്കുന്ന ആനയെ കോട്ടയം കുഴിത്തോട്ടം ജോയ്ക്ക് കൈമാറി. അവിടെ വെച്ചാണ് വാഴക്കുളം മനോജ് എന്ന ആനപ്പാപ്പാൻ ശങ്കരനാരായണനിൽ ചുമതലയേൽക്കുന്നത്. എത്ര മികച്ച പാപ്പാനായാലും ശരി, ആനയ്ക്ക് ഇടയണമെന്ന് തോന്നിയാൽ അവൻ ഇടഞ്ഞിരിക്കും. അത് മുൻകൂട്ടി കണ്ട് മുൻകരുതലെടുക്കാൻ പാപ്പാന് കഴിഞ്ഞാൽ ആനയെ തടയുവാൻ സാധിക്കും. വാഴക്കുളം മനോജ് എന്ന ആനപ്പാപ്പാന്റെ കഴിവും സാമർഥ്യവും കൊണ്ട് പ്രശ്നമില്ലാതെ ഏകദേശം 3 വർഷത്തോളം ആനയെ വഴിനടത്തി. ഈ കാലയളവിൽ തൃശൂർ പൂരവും തത്തമംഗലം വേലയും ഉൾപ്പെടെ നിരവധി ഉത്സവപൂര പരിപാടികളിൽ ആന പങ്കെടുത്തിരുന്നു. കുഴിത്തോട്ടത്തിൽ നിന്നും 2 കൈമാറ്റങ്ങൾക്കു ശേഷം നാണു എഴുത്തച്ഛൻ ഗ്രൂപ്പിലേക്ക് ശങ്കരനാരായണൻ കൈമാറ്റം ചെയ്യപ്പെട്ടു. ഏകദേശം 10 വർഷത്തോളം നാണു എഴുത്തച്ഛൻ ഗ്രൂപ്പിലുണ്ടായിരുന്ന ആന ഈ കാലയളവിൽ ഒരു പാപ്പാനെ കൊല ചെയ്തിട്ടുണ്ട്. ഒന്നാം തരം കേടി സ്വഭാവമുള്ള ആന. അടുത്ത നിമിഷത്തിൽ അവൻ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് ആർക്കും പ്രവചിക്കാൻ കഴിയില്ലായിരുന്നു. ഒരിക്കൽ ഒരു ഉത്സവ പരിപാടി കഴിഞ്ഞ് മടങ്ങുകയായിരുന്ന ശങ്കരനാരായണൻ തന്നെ കാണാനെത്തിയ 8 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടിയെ ആക്രമിക്കാൻ ശ്രമിച്ചു. അതുമാത്രമല്ല, ആനയുടെ ആക്രമണത്തിൽ നിരവധി പേർക്ക് പരിക്ക് പറ്റി. ശങ്കരനാരായണൻ മുട്ടുകുത്തിയിട്ടുള്ളത് കഴിവുള്ള പാപ്പാന്മാർക്ക് മുന്നിൽ മാത്രമാണ്. കോട്ടായി രാജു എന്ന പാപ്പാന്റെ ചുമതലയിൽ തൃശൂർ പൂരം ഉൾപ്പെടെയുള്ള കേരളത്തിലെ ഉത്സവ പരിപാടികൾ അവനെടുത്തു. 2007 ഇരിങ്ങിപ്പുറം പ്രകാശ് എന്ന വ്യക്തി ഇവനെ സ്വന്തമാക്കി ഇരിങ്ങിപ്പുറം പ്രകാശ് ശങ്കർ എന്ന് പേരിട്ടു. എന്നാൽ നിർഭാഗ്യവശാൽ ഏകദേശം 2 വർഷക്കാലമേ ഈ കൊമ്പന് അവിടെ നിൽക്കാൻ സാധിച്ചുള്ളൂ. ഈ കാലയളവിൽ ആന ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ടു. ആനയുടെ ഇഷ്ടാനിഷ്ടങ്ങൾ മനസ്സിലാക്കാതെ പാപ്പാന്റെ ഇഷ്ടത്തിന് ആന വഴങ്ങാതെ വന്നപ്പോൾ സ്വാഭാവികമായും ആനക്കേൽക്കേണ്ടി വന്ന മർദ്ദനങ്ങൾ അവന്റെ മരണം വളരെ വേഗത്തിലാക്കി. പിൻകാലുകളിലുണ്ടായ മുറിവ് പഠിത്ത് 2009 ഡിസംബർ 18 ശങ്കരനാരായണൻ അന്ത്യശ്വാസം വലിച്ചു.